അതേപോലെ തന്നെ നമ്മുടെ അൽക്കസാർ അൽക്കസാർ അവിടെ പോയി ഹൈ ബാക്കിലേക്ക് അയച്ചു. എന്നെക്കാ കൂടുതൽ ഈ വണ്ടി ഓടിച്ചിട്ടുള്ളത് വെള്ളമായിരിക്കും. ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഈ വണ്ടി ഓടിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആരെങ്കിലും ഓല എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ ഞാൻ വേണ്ട തന്നെ പറയുള്ളൂ. അൽക്കാസാറിലേക്ക് വരികയാണെങ്കിൽ അൽക്കാസാർ രക്ഷയില്ല, സൂപ്പർ വണ്ടി, ഒരു പ്രശ്നമില്ല. ബി എം ഡബ്ല്യൂവിനെക്കാട്ടും കൂടുതൽ രക്ഷ എനിക്ക് അൽക്കാസാറാണ്. എനിക്ക് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ബി എമ്മിൻ്റെ സ്റ്റിയറിംഗ് വീലിനേക്കാൾ ഇഷ്ടമാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽ. ഞാനിപ്പോൾ ബെൻസുള്ള സമയത്തും പറഞ്ഞതാണ്, ഇപ്പോൾ ബെൻസ് കൊടുത്താലും ഞാൻ അൽക്കസാർ എന്തായാലും കൊടുക്കാൻ പോകണ്ടാവില്ല. അതേപോലെ തന്നെ ഇപ്പോഴും പറയുന്നു i4 ഇനിയിപ്പോൾ എന്തെങ്കിലും കൊടുത്താൽ പോലും അൽക്കസാർ എന്തായാലും കൊടുക്കാൻ എന്തായാലും പ്ലാൻ ഉണ്ടാവില്ല. മുളകജ് വാങ്ങിത്തരാം. നമ്മൾ മുളകജ് വാങ്ങാൻ വേണ്ടിയാണ് അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ച്. ഹേ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വ്ളോഗിൽ നമ്മൾ കുറേ പേര് ചോദിച്ചത് നമ്മുടെ അൽക്കസാർ എവിടെ പോയി, അൽക്കസാറിൻ്റെ ഒരു റിവ്യൂ, കാരണം നമ്മൾ എടുത്തിട്ട് ഒരുപാട് കാലമായി. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഓലയുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്, ഓല എടുത്തിട്ട് ഇപ്പോൾ എന്താണ്, ഇപ്പോൾ കാണാറൊന്നുമില്ലല്ലോ, ഓല എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് അതും ഇതും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടും കൂടെ കമ്പൈൻ ചെയ്തൊരു ഒറ്റ വീഡിയോ കിട്ടി നമുക്കൊരു ഒരു റിവ്യൂ, ഒരു എക്സ്പീരിയൻസ് വ്ളോഗ് എന്ന രീതിയിലാക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഓല അവിടെ ഇരിക്കുന്നുണ്ട്. അതെ, ഈ സാധനം എടുത്തിട്ട് ഏകദേശം 1.5 വർഷത്തിന് മുകളിലായിട്ടോ, അപ്പോൾ 1.5 വർഷത്തോളം എടുത്തിട്ട്, കാരണം ഓലക്ക് ഒരുപാട് നെഗറ്റീവും സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം എടുത്തിട്ട് ഇതിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത്, അല്ലെങ്കിൽ എടുത്തത് മണ്ടത്തരായിപ്പോയോ, അല്ലെങ്കിൽ ഇത് എടുക്കണ്ടായിരുന്നോ, അതേപോലെയുള്ള എൻ്റെ ഒരു റിവ്യൂ. കാരണം നമ്മൾ ഇതൊരിക്കലും ഒരു പേയ്ഡ് സ്പോൺസർഷിപ്പ് ഒന്നുമല്ല, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു അഭിപ്രായം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഹോൺസൈറ്റുള്ള എൻ്റെ ഒരു അഭിപ്രായമായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ അൽക്കസാർ, അൽക്കസാർ അവിടെ പോയി, ഇതേ ഇരിക്കുന്നത് നമ്മുടെ അൽക്കസാർ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അൽക്കസാർ എടുത്തിട്ട് ഏകദേശം 3 വർഷമായിട്ടോ, 3 വർഷം ഈ അൽക്കസാർ എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു അൽക്കസാറിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തെടുക്കാം. അപ്പോൾ പുറത്തെടുക്കാൻ ഇവിടെ പ്രോ ഡ്രൈവർ ഉണ്ട്. ഹൈ, അപ്പോൾ ഇവൾക്ക് ലൈസൻസ് കിട്ടി, നമ്മളന്ന് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ബാക്കിലേക്ക് എടുത്തിട്ട് ജസ്റ്റ് അവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാം. റിവേഴ്സ് പോടെ. സ്റ്റഡിയാക്ക്. ആ ആ പോട്ടെ. ആ മതി ഗൈസ്, ഞങ്ങൾക്ക് ഫേസ് ഡിറ്റക്ഷൻ ക്യാമറ കാണിച്ചിരുന്നില്ല, നമ്മുടെ ഫേസ് ട്രാക്ക് ചെയ്തിട്ട് എങ്ങോട്ട് വേണമെങ്കിലും നമ്മൾ ട്രാക്ക് ചെയ്യുന്നത്. അതേപോലെ വേറെ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതായിരിക്കും നമ്മുടെ അടുത്ത AI ക്യാമറ. ഇത് നമ്മുടെ ഫേസ് ഡിറ്റക്ഷൻ സെയിം സാധനം തന്നെയാണ്. നമ്മളെ ഫേസ് ഡിറ്റക്ട് ചെയ്ത്, അല്ലെങ്കിൽ ആളെ ഡിറ്റക്ട് ചെയ്ത് നമ്മൾ എങ്ങോട്ടാണോ തിരിയതെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ പിന്നാലെ വരും സാധനം ആള്. ഇവനും ആളൊരു പുലിയാണ്. നമ്മുടെ സ്മാർട്ട് CCTV ക്യാമറയാണ്. നമ്മുടെ ഫേസ് ഡിറ്റക്ട് ചെയ്ത് 360 ഡിഗ്രിയിൽ നമ്മളെ മൊത്തം നമ്മളെ ട്രാക്ക് ചെയ്ത് നമ്മുടെ പിന്നാലെ വരുന്ന ഒരു ഒരു ആശാനാണ് ഈ സാധനം. അപ്പോൾ ഇതിൽ ഈ ഒരു ഒല ഏറ്റവും കൂടുതൽ ഓടിക്കുന്നത് ഇച്ചു പിന്നെ ഉപ്പയാണ്. ഈ ഒല അവിടെ ഏറ്റവും കൂടുതൽ ഓടിക്കാറുള്ളത്. അതുപോലെ തന്നെ അൽക്കസാറാണെങ്കിലും വീട്ടിലെ ഒരു ഫാമിലി കാർ എന്ന രീതിയിലാണ് ഇപ്പോൾ അൽക്കസാർ യൂസ് ചെയ്യുന്നത്. അതെ, കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബെൻസ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇപ്പോൾ ഈ ഒരു BM ആണെന്നുണ്ടെങ്കിലും നമുക്കൊരിക്കലും ഒരു ഫാമിലി കാർ, അല്ലെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലത്തോട്ടും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ ഒരു ഇടുങ്ങിയ വഴിയോ അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തോട്ടും നമുക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവിടെ നമ്മുടെ ഒരു അൽക്കസാർ എന്ന രീതിയിൽ നമ്മുടെ ഒരു ICE എഞ്ചിൻ, നമ്മുടെ പെട്രോൾ ഡീസൽ വണ്ടി എന്ന രീതിയിൽ, നമുക്ക് ഇലക്ട്രിക് ഇഷ്ടമല്ലാത്തവർക്ക് പറയാം, എൻ്റെ വീട്ടിലിത് വണ്ടിയുണ്ട്, ഇവിടുത്തെ DO ഉണ്ട്, ഇവിടെ ഇലക്ട്രിക് വേറെ ഉണ്ട്, ഇവിടെ വേറൊരു ഇലക്ട്രിക് ഉണ്ട്, പിന്നെ ഒരാൾ കൂടെ ഉണ്ടല്ലേ, ഒരാൾ ആരാ, ഡ്യൂക്ക്. ഡ്യൂക്കിനെ മറന്നിട്ടൊന്നുമില്ല. ഡ്യൂക്ക് ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഡ്യൂക്ക് എവിടെയുള്ള വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡ്യൂക്ക് കൊച്ചിയിലാണുള്ളത്. അപ്പോൾ അത് ഞാൻ സ്പെഷ്യൽ ഒരു വീഡിയോ തന്നെ അത് അവിടുന്ന് ചെയ്യാന്ന് വെച്ചാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഡ്യൂക്കിനെ കാണാത്ത. ഡ്യൂക്ക് ഞാൻ കൊച്ചിയിൽ കൊണ്ടുപോയിക്കാണ്. ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു വണ്ടി, അല്ലെങ്കിൽ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത് ഡ്യൂക്കാണ്. നമ്മുടെ വീട്ടിൽ ആദ്യം ഉള്ള വണ്ടി ഇതാണ്. ഇതിലുള്ള ഏറ്റവും ഓൾഡറായിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു യെല്ലോ DO ആണ്. യെല്ലോ DO എത്ര എടുത്തിട്ട്, ഓ
കൊറേയായി ഡ്യൂക്ക് ഒക്കെ എടുക്കുന്നതിനേക്കാൾ മുന്നേ വീട്ടില് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എടുക്കുന്ന വണ്ടിയാണ് ഈ ഒരു യെല്ലോ ഡിയോ ഉപ്പ് എടുക്കുന്നതാണ്. അതിനുശേഷമാണ് പിന്നെ ഞാൻ കുറേ ആളിന് ശേഷം എൻ്റെ സ്വന്തം പൈസക്ക് അങ്ങനെ ഡ്യൂക്ക് എടുക്കുന്നത്. അതാണ് ഡ്യൂക്കാണ് ആക്ച്വലി എൻ്റെ പൈസക്ക് വാങ്ങിയുള്ള ആദ്യത്തെ എൻ്റെ ഒരു വണ്ടി എന്ന് പറയുന്നത്. അതിനുശേഷം എൻ്റെ സ്വന്തം ക്യാഷിന് വാങ്ങിയുള്ള വണ്ടിയാണ് നമ്മുടെ അൽക്കസാറ്. അൽക്കസാറിന് ശേഷം നമ്മുടെ സ്വന്തം പൈസക്ക് വാങ്ങിയതാണ് നമ്മുടെ കൂടപ്പല്ല, നമ്മുടെ ബെൻസ്. ബെൻസിന് ശേഷം നമ്മൾ ബെൻസ് കൊടുത്തിട്ട് അടുത്ത വാങ്ങിയുള്ള വണ്ടിയാണ് നമ്മുടെ BMW. അതിനുശേഷം ഇടയിൽ വെച്ച് വാങ്ങിയതാണ് നമ്മുടെ ഓല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്നു ഇനി വണ്ടിയൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ പ്ലാനൊന്നുമില്ല, വണ്ടി എടുക്കാനുള്ള പ്ലാനൊന്നുമില്ല. അപ്പോൾ ഇനി കുറച്ച് കാലൊക്കെ കഴിഞ്ഞിട്ട് ഫ്യൂച്ചറിൽ എപ്പോഴേലൊക്കെ ഇനി ഇതിലൊക്കെ വണ്ടി എടുക്കണല്ലേ. അതെ, ഉപ്പാന്റെ ആവശ്യങ്ങൾക്കും അതിലൊക്കെ വേണ്ടി പോകാനാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു ഒല നമ്മൾ നമ്മുടെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഒലയിൽ നിന്ന് തുടങ്ങിയിട്ട് നമുക്ക് നേരെ അൽക്കസാറിലോട്ട് പോകാം. അപ്പൊ ഈ ഒരു ഒലയുടെ റിവ്യൂലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒല എടുക്കുന്ന സമയത്ത് ഈ ഒരു i4 പോലെ തന്നെ ഇതിനും ഒരുപാട് നെഗറ്റീവ്സ് എല്ലാം എടുക്കുന്ന സമയത്താണെങ്കിലും ഒലയ്ക്ക് കുറേ പ്രശ്നങ്ങളുള്ള സമയത്താണ് ഈ വണ്ടി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നെഗറ്റീവ് സംഭവം വന്നിരുന്നു ഈ ഒല എടുക്കേണ്ട അല്ലെങ്കിൽ ഒല എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ള ഇതിൽ കുറേ വന്നു. എന്നിട്ടും i4 പോലെ തന്നെ ഒരു റിസ്ക് എടുത്തിട്ട് എടുത്തുള്ള ഒരു EV വണ്ടിയാണ് ഒല. നിങ്ങൾക്കറിയാം ഒരുപാട് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഇഷ്ടംപോലെ ബാറ്ററി പൊട്ടി തെറിച്ചാണെങ്കിലും സർവീസ് ആണെങ്കിലും അങ്ങനെ കംപ്ലയിൻസ് ആണെങ്കിലും പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങളായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സമയത്ത് തന്നെയാണ് ഈ ഒരു ഒല ഞാൻ എടുക്കുന്നത് തന്നെ, സ്വന്തം റിസ്കിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു ഈ വണ്ടി എടുത്തിട്ടും യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്താവോ അവസ്ഥ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു വണ്ടി എടുത്തിട്ട്. അപ്പോൾ ഇതിലിപ്പോൾ കുറച്ച് കംപ്ലയിൻസ് നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെ ഞാൻ പറഞ്ഞുതരാം, എന്തൊക്കെയാണ് ഇതിൽ ഫേസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത്. അതേപോലെ തന്നെ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കണ്ടായിരുന്നു എന്ന് ഇതുവരെയായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇതുവരെയായിട്ട് അങ്ങനെ മേജറായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പണി പാളി വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന രീതിക്കുള്ള അങ്ങനത്തെ ഒരു കംപ്ലയിൻസും ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ഇനി വരുമോ എന്നറിയില്ല വീഡിയോ ശേഷം, കാരണം നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് ഒരിക്കലും നമ്മൾ ഓവർ കോൺഫിഡൻസ് ആവാൻ പാടില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ പറയുന്നില്ല, പക്ഷേ ഇതുവരെയായിട്ടും അങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. എന്നേക്കാൾ കൂടുതൽ ഈ വണ്ടി ഓടിച്ചിട്ടുള്ളത് ഇവളായിരിക്കും, ഇച്ചുമായിരിക്കും വണ്ടി ഓടിച്ചുള്ളത്, ഇച്ചു ഫ്രണ്ടിലോട്ടോ. അപ്പോൾ ഈ വണ്ടി ഏറ്റവും കൂടുതൽ ഓടിച്ചിട്ടുള്ള ഒന്ന് ഇവളും പിന്നെ ഉപ്പയായിരിക്കും ഈ വണ്ടി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അനക്ക് ഓടിച്ചിട്ട് ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഈ വണ്ടി ഓടിച്ചിട്ട് ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള, ഇപ്പോൾ ഇവള് ഇതും യൂസ് ചെയ്യാറുണ്ട് ഡിയോയും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എന്തൊക്കെ പോരായ്മകളാണ്, എന്തൊക്കെ ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ, എന്തൊക്കെയാണ് ഇഷ്ടപ്പെടാത്ത സംഭവങ്ങൾ? ഫസ്റ്റത്തെ ഡിയോനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ്, ഓലയ്ക്ക് സ്പീഡ് കൂടുതലുണ്ട്, അതിന് പവർ ഉണ്ട്. പിന്നെ എന്താണ്, ഇടുക്കിയിൽ സ്പേസും ഉണ്ട്, ഓലക്ക് സ്പേസ് കൂടുതലല്ല, രണ്ട് ഹെൽമെറ്റേക്കാളും സ്പേസ് ഉണ്ട്. പിന്നെ ഒരു കംപ്ലയിന്റ് പറയണത് ഹോണാണ്, ഹോൺ അടിക്കാൻ നല്ല പണിയാ ഓലയിൽ, അതിന്റെ കൈ എത്തൂല. അത് എനിക്കും ഇതാക്കിയിട്ടുള്ള സംഭവം, അതായത് എനിക്കും ഈ സംഭവം എനിക്ക് ഫേസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് അപ്പോൾ മറ്റേ ഹോണിന്റെ കേസ് പറഞ്ഞ ഇതാണ്, ഇങ്ങനെ എത്താൻ കുറച്ച് പാടാണ്. അതായത് ഈ സാധനം കുറച്ച് എത്താൻ പാടാണ്, നമ്മൾ ഈ സൈഡിൽ പിടിക്കുന്ന സമയത്ത് എത്താൻ കുറച്ച് പാടാണ്. സാധാ അതിൻ്റെ പോലെയല്ല വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വരികയാണെങ്കിൽ നമുക്കിങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഇത്ര എത്തുന്നുണ്ട് കണ്ടോ, ഇത്രയും നമ്മുടെ കൈ ഇത്രയും വരും ഈ ഒരു പോർഷനിൽ. ഇവിടെ ആ സെയിം ഇതിൽ പിടിച്ചു കഴിഞ്ഞാൽ അല്ലേ ഇങ്ങോട്ടൊക്കെ വരിക, അതായത് എത്താൻ പാടാം. നല്ല ചേർത്ത് പിടിച്ചാലാണ് ഈ ഹോണ് അടിയുള്ളൂ. അതിൻ്റെ ഒരു പ്രശ്നം അല്ലെങ്കിൽ സാധാ ബൈക്കിൻ്റെ ഒക്കെ വെച്ചാണെങ്കിലും അതിൻ്റെ വെച്ചിട്ട് ഇതിൻ്റെ ലൊക്കേഷൻ കുറച്ച് വേഡാണ് ഇതിൻ്റെ ഹോണിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഹോൺ അടിക്കാൻ സമയത്ത് നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് ഹോണിൻ്റെ നമ്മുടെ മൈൻഡ് വരില്ല, അത് ആ സൈഡിലോട്ട് ബട്ടൺ വരില്ല. പിന്നെ കുറച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഹോൺ അടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇതിൻ്റെ വരുന്നത്. അത് ഞാൻ എനിക്ക് ഫേസ് ചെയ്തിട്ടുണ്ട്, ഓൾക്കും ഫേസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ വണ്ടി യൂസ് ചെയ്യുന്നത്. ഈ ബാക്കിയുള്ള ഓല യൂസ് ചെയ്യുന്നവർക്ക് അഭിപ്രായം എനിക്കറിയില്ല. അപ്പോൾ ഓല യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആടെ കമൻറ്റിൽ പറയാം, അത് നിങ്ങൾക്ക് ഉണ്ടോ അത് ഞങ്ങൾക്ക് മാത്രമാണെന്നുള്ളത്. പിന്നെ ഇതിൽ മറ്റേ റിവേഴ്സിംഗ് അസിസ്റ്റൻ്റൊക്കെ യൂസ് ചെയ്യാറുണ്ട്? അത് എപ്പോൾ എടുക്കുമ്പോഴേക്ക് വർക്കാവില്ല, എപ്പോൾ എടുക്കുമ്പോഴേക്ക് അത് മൈൻഡിൽ വരില്ല. ചില സമയത്ത് സ്പീഡിലാണോ അതോ പതുക്കാണോ ഓടിക്കാറുള്ളത്? ഞാൻ പതുക്കെ, ഞാൻ നല്ല കുട്ടി, ഞാൻ പതുക്കെ പോകുള്ളൂ. വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷത്തിൻ്റെ മേലായി വണ്ടി. ഇത് 90% ഞാൻ തന്നെ യൂസ് ചെയ്യണത്, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ആരെങ്കിലും ഓലെ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ ഞാൻ വേണ്ട തന്നെ പറയുള്ളൂ. കാരണം കംപ്ലയിൻ്റ് വന്നു കഴിഞ്ഞാൽ വലിയടങ്ങാറാണ്, സർവീസ് സെൻ്ററിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ടൈം വരുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കാര്യമായിട്ട് ഞാൻ പതുക്കെ കൊണ്ടിറങ്ങാനുള്ള, കാരണം വണ്ടി കണ്ടാൽ തന്നെ അറിയാം സ്ക്രാച്ചോ ഒന്നുമില്ല, 1.5 കൊല്ലത്തോളമായി. അതിൻ്റെ വളരെ പതുക്കെ പോകുന്ന ആളാണ് ഞാൻ. വേറെ കംപ്ലയിൻറ്റുകളും വന്നിട്ടില്ല, ബ്രേക്ക് ബോർഡ് മാറ്റി ഒന്നും ആയിട്ടില്ല ഇതുവരെ. 10,000 കിലോമീറ്ററിന് മേലായി, ചിലവരൊക്കെ 7,000 കിലോമീറ്ററിനെ ബ്രേക്ക് ബോർഡ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ആകെ ഒരു കംപ്ലയിൻറ്റ് വന്നത് ഈ സാധനം ഭയങ്കര അടി ഉണ്ടായിരുന്നു, ഈ ടാബ് ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു, കുഴിയിലൊക്കെ ചാടുന്ന സമയത്ത് ഭയങ്കര നോയ്സ് ഉണ്ടായിരുന്നു ഈ സാധനം, ഭയങ്കര സൗണ്ട് ആയിരുന്നു. ഇത് മാറ്റിയിരുന്നില്ല, ഇത്
അപ്പോൾ അവർ ഞാൻ അവിടെ കൊണ്ടുവരുന്ന സർവീസ് സെൻ്ററിൽ, അപ്പോൾ അവർ അതിൻ്റെ ഈ ഇത് അടിയത്തെ സാധനം കംപ്ലീറ്റ് അങ്ങനെ മാറ്റി തന്നു സർവീസ് സെൻ്ററിൽ. അതെ, ഇതാ ഈ ഈ പീസ് തന്നെ മൊത്തം അടിയത്തെ കറുപ്പ് അത് മാറ്റിയിരുന്നു. പക്ഷെ അത് കുറെ സമയം എടുത്തു കിട്ടാനായിട്ട് അവിടെ മെക്കാനിക് ആകെ ഒരാളുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ടാബ് ഇളക്ക് ഓൺ ആവില്ല, അപ്പോൾ ഞാൻ മൊബൈൽ ഉണ്ടാവുകൊണ്ട് അതിൽ സ്റ്റാർട്ട് ചെയ്യാനാണ് വേണ്ടി. ടാബ് ഇളക്ക് നമ്പർ കാണുന്നെങ്കിലും അത് ഓൺ ആവില്ല, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ ഉണ്ട്. എന്നാലും മൊത്തത്തിൽ കുഴപ്പമില്ല, റേഞ്ചും കാര്യങ്ങളും ഒക്കെ സൂപ്പറാണ്. ഓടിക്കാൻ ഫുൾ ചാർജ് ചെയ്താൽ 135 കിലോമീറ്റർ കിട്ടുന്നുണ്ട് ഇപ്പോഴും. അതിൽ കാണിക്കുന്നുണ്ട് അത് കിട്ടുന്നുണ്ട്. ബാറ്ററി ഒന്നും ലോ കാര്യങ്ങളോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആകെയുള്ള ഈ സർവീസിൻ്റെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. വരുന്നുണ്ട്. ഇതിൻ്റെ വില കുറഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിന് അത്ര 120. അതൊക്കെ മഹാമോസന വണ്ടി, ഭയങ്കര കംപ്ലൈൻ്റ് ആണത്. ഈ ആദ്യം ഇറങ്ങിയ വണ്ടികൾക്ക് അത്ര കംപ്ലൈൻ്റ് ഇല്ല. അതേപോലെ ഈ ബ്രേക്ക് പിടിച്ചാൽ പിന്നെ ജാമായി നിൽക്കുകയാണ്, പിന്നെ ഇവിടുന്ന് തള്ളി കൊടുക്കണം നടക്ക്, അപ്പോഴേ വണ്ടി പോകുള്ളൂ. ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി പോകില്ലല്ലോ. അങ്ങനെയുള്ള ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട് ഇപ്പോൾ. ആ പിന്നെ സീറ്റിൻ്റെ സംഭവങ്ങളിൽ ചില സമയത്ത് മറ്റേ സീറ്റ് സോഫ്റ്റ്വെയറിൽ ബഗ്ഗായിട്ടിരിക്കും. ബഗ്ഗായിരിക്കുന്ന സമയത്ത് ഇത് തുറക്കാൻ പറ്റില്ല. നമുക്ക് എത്ര ആക്കിയാലും സോഫ്റ്റ്വെയർ അങ്ങനെ ഹാങ് ആയിട്ട് സ്റ്റെക്കായിട്ടിരിക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ അത് തുറക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാരണം എവിടെയും പോയിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും അസാധനങ്ങളൊക്കെ സമയത്തൊക്കെ ആണെങ്കിൽ സ്റ്റെക്കായേക്കും. അതിന്റെ ഒരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഇപ്പൊ സെൻസറാണത്. ആ അല്ല, അതാക്കാനേ ഈ സൊല്യൂഷൻ മൊബൈലും അല്ല, വേറെ സംഭവം ഉണ്ട്. മറ്റേ റിവേഴ്സ് ഉണ്ടല്ലോ, റിവേഴ്സും പവർ ബട്ടണും. ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാല് മൊത്തത്തിൽ റീസ്റ്റാർട്ട് ആവും. ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുന്ന റീസ്റ്റാർട്ട് ആവും, ഫോഴ്സ് റീസ്റ്റാർട്ട്. ഇലക്ട്രോണിക് ആവുന്നുള്ള കംപ്ലൈന്റുകളാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. മറ്റേ ചായ കൊടുത്താണ്ട് പോവല്ലേ, അത്രേ ഉള്ളു. നമ്മുടെ ഒരു 50% ഈ വണ്ടി എടുക്കാനും 50% നമ്മുടെ ഭാഗ്യവും 50% നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും. അതെ, നമ്മൾ നോക്കണം. നമുക്ക് അടിച്ചു പൊളിച്ചു പോകാനൊന്നും തെറ്റി പറ്റില്ല. അതൊക്കെ പോകാനുള്ള അങ്ങനത്തെ ഒരു ടൈപ്പ് വണ്ടിയാണ്. പിന്നെ എപ്പോ വേണേലും എന്തും സംഭവിക്കാം എന്നുള്ള ഒരു വണ്ടി കൂടിയാണ്. വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ല. ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്, നല്ല പവറാണ്. ഇനിയിപ്പോ മറ്റേ അൽക്കസാറിലോട്ട് വരികയാണെങ്കിലും പഠനം, കാരണം ഇപ്പൊ ഏറ്റവും കൂടുതൽ വണ്ടി യൂസ് ചെയ്യാറുള്ള അൽക്കസാർ ആണെങ്കിലും. അൽക്കസാറിലേക്ക് വരികയാണെങ്കിൽ അൽക്കസാർ ഒരു രക്ഷയില്ല, സൂപ്പർ വണ്ടി, ഒരു പ്രശ്നമില്ല, ഒരു കംപ്ലൈന്റും ഇല്ല. ഓടിക്കാൻ നല്ല സുഖം. എനിക്ക് BMW-നെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം എനിക്ക് അൽക്കസാറാണ്. കാരണം എത്ര ലോങ് പോയാലും ഒരു പ്രശ്നമില്ല, നല്ല ഹൈറ്റിലിരിക്കുക. മറ്റേത് പറഞ്ഞാൽ ഒരു കുണ്ടിലേക്ക് ഇറങ്ങിയിരിക്കണ മാതിരി. ഇതിലാകുമ്പോൾ സീറ്റ് ഹൈറ്റ് ഉണ്ട്, സുഖമാണ്. ബെൻസൊക്കെ ആയിരുന്നല്ലോ. ബെൻസാണെന്ന് വെച്ചാലും എനിക്കത് സ്വതവേ ഈ സീറ്റ് താഴ്ന്ന വണ്ടികളോട് എനിക്ക് അത്ര ഇതില്ല. എനിക്ക് SUV വണ്ടികളാണ് താല്പര്യം. ഈ വണ്ടിയിൽ നമുക്ക് ബാക്ക് സീറ്റിൽ അങ്ങനെ ചാർജറും കാര്യങ്ങളൊന്നും വരുന്നില്ല. USB ചാർജർ ബാക്കിലുള്ള ആൾക്കാർക്ക്, ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. ഇതിലാണെങ്കിൽ എവിടെ നോക്കിയാലും ചാർജറാണ്, ഫുൾ ചാർജറാണ്. ഫ്രണ്ടില് ബാക്കില് സൈഡില് സെക്കൻഡ് റോയിലൊക്കെ ഇരിക്കുന്നവർക്കുണ്ടല്ലോ, ഒരു പ്രശ്നമില്ല. എത്ര ലോങ് വാണിച്ചാലും ഇരുന്നാലും സുഖമായിട്ട് ഇരിക്കും, അത്രയും കംഫർട്ടാണ്. സുഖമാണ് വെച്ചാൽ BMW-ന്റെ ബാക്കിൽ ഇരിക്കണത് കംഫർട്ടായല്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇതിനോട് ഇതിനെല്ലാം ഒരു നിയമം വരില്ല. എനിക്ക് തന്നെ ഇഷ്ടം. ബാക്ക് സീറ്റ് പറഞ്ഞാൽ മറ്റേ ക്യാപ്റ്റൻ സീറ്റ് ഒക്കെ പോലെയാണ് ഇതിന്റെ വരും. ഇതിന്റെ ബാക്ക് സീറ്റ് എന്ന് വെച്ചാല് മറ്റേ ക്യാപ്റ്റൻ സീറ്റ് ആണ്. നമ്മുടെ ബാക്കി വണ്ടികളെ പോലെ അല്ല, ഇതിന്റെ സെപ്പറേറ്റ് സീറ്റാണ്. നമ്മുടെ പ്രീമിയം വണ്ടിയിലൊക്കെ ഉള്ള പോലെ സെപ്പറേറ്റ് സീറ്റാണ്. അതായത് 4 പേർക്ക് ഭയങ്കര ലക്ഷൂറിയസ് ആയിരുന്നു. എത്ര വേണമെങ്കിലും ഇതാക്കാൻ പറ്റും. ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ, ഇരുന്ന് എത്ര ലോങ് കാണിച്ചാലും സുഖമായിട്ടിരിക്കും, ഒരു പ്രശ്നമില്ലണ്ടോ. ബെഡ് ഫേസ് നോക്കാം, ഇഷ്ടം പോലെ അല്ലേ. ഇതായിട്ട് ഇടുന്ന് പോവാം, നല്ല അടിപൊളിയാണ്. ഇതിന്റെ ആ ഒരു ഗുണം ആ BMW-ലും കിട്ടില്ല, ബെൻസിലും കിട്ടിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഞങ്ങൾ പോണ്ടിച്ചേരി വരെ പോയതല്ല, ഞാൻ ഇവിടെ തന്നെ ഇരുന്നു പ്രമീസ് തന്നെ ഫുള്ള് ഓടിച്ചത്. ഒരു പ്രശ്നമില്ല, സുഖമായിട്ടിരിക്കും. അതന്നെ ഈ വണ്ടി പ്രത്യേകം നല്ല ഹൈറ്റിലിരിക്കും ചെയ്യാം. സീറ്റ് കമാൻഡിംഗ് പൊസിഷനിലുള്ള ഹൈറ്റാണ്, എല്ലാവരും എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് ചായ ഒക്കെ പിടിച്ച് അടിപൊളിയായിട്ട്. വേറെ ഇതുകൊണ്ട് നമുക്ക് വീഡിയോ കാണാൻ ഈ സാധനം ഇങ്ങനെ വെക്കാൻ പറ്റും. ഇങ്ങനെ വീഡിയോ കാണാം, അങ്ങനെ വെക്കാം. പിന്നെ ലാപ്പ് വേണമെങ്കിൽ അതും കൂടെ വെക്കാം. പിന്നെ കപ്പ് വെക്കുന്ന ഇവിടെ ഇതുണ്ട്, കപ്പൊക്കെ ഉള്ള സാധനം. അതായത് പക്ക ഒരു പ്രീമിയം കാറില്, ഒരു ലക്ഷറി SUV പ്രീമിയം കാറിലുള്ള പോലത്തെ സംഭവങ്ങൾ ഒരു ബഡ്ജറ്റ് ഒരു വണ്ടിയിലുള്ളതാണ് ഈ അൽക്കസാർ. ഭയങ്കര അണ്ടർ റേറ്റഡ് വണ്ടിയാണ് ഈ സാധനം. അധികം ഒരുപാടൊന്നും ഈ വണ്ടി അങ്ങനെ ഇപ്പോഴും ഇറങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ള ഒരു വണ്ടിയോടെയാണ് ഈ ഒരു ഇതെന്ന് പറയുന്നത്. തേർഡ് റോ എങ്ങനെയാണ്? തേർഡ് റോ ആണെങ്കിൽ വലിയതില്ല, അതായത് കുറച്ച് പാടാണ് ഇതിൽ ഇരിക്കാനല്ലേ. തേർഡ് റോ
കുട്ടികൾക്ക് പറ്റുള്ളൂ, അത് ഇരിക്കാൻ പറ്റില്ല. അടുത്ത് എവിടേക്കെങ്കിലും അങ്ങനെ പോകാന്നല്ലാതെ കണ്ടോ, കാല് കുറച്ച് അതായത് ലോങ് ഓടിക്കാൻ ബാക്ക് സീറ്റിൽ അങ്ങനെ പറ്റില്ല. സെവൻ സീറ്റർ വണ്ടികളൊക്കെ ബാക്കിലെ സുഖമാണ്, ചൈൽഡ് സീറ്റ് ആണ് ശരിക്കും. ലോങ് ലോങ്ങില് ബുദ്ധിമുട്ടാണ്, അതായത് നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ പോവാൻ ഒരു ഏഴ് ആൾക്കാരെ വെച്ചിട്ടാണ്. ഇനിയിപ്പോ ആളില്ലാത്ത സമയത്താണെങ്കിൽ നമുക്കത് ലഗേജ് വെക്കാനും കാര്യങ്ങൾക്കും ആയിട്ട് വെക്കാൻ പറ്റും. ഇപ്പൊ ഇതിന്റെ ഡീഫോൾട്ട് ആയിട്ട് ഇത്രയാണ് ഇതിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അതായത് തേർഡ് റോയില് ആള് ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന്റെ ബൂട്ട് സ്പേസ് ഇത്രയാണ് വരുന്നത്. പക്ഷെ ഒരു നാലാൾക്കാർ ഉള്ളു എന്നുണ്ടെങ്കിൽ ഈ സാധനം, അതായത് ഇങ്ങനെ മടക്കി വെക്കാം, മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് കിട്ടും. കേട്ടില്ലേ, അതായത് ഇതിലൊരു ബെഡ് വിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാൻ പറ്റും, കാല് വെറുതെ കിടന്നുറങ്ങാൻ പറ്റും, ഇത്രയും സൈസ് വരുന്നുണ്ട്. അതായത് നമ്മള് പ്രാക്ടിക്കലി നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അവൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ പറയുകയാണ് വെച്ചാൽ നമുക്ക് ലോങ് ഒക്കെ പോകുമ്പോൾ 15-16 ഹൈവേലൊക്കെ പോകുമ്പോൾ 15-16 കാലയളവിലൊക്കെ 15-16 അതിനും കൂടുതൽ കിട്ടാറുണ്ട്. ഞാനതിനെ പതുക്കെ പോകും, ഞാനൊരു 60 മാക്സിമം ഒരു 60. ഇനി നല്ല റോഡാണ് വെച്ചാൽ ഒരു 70, അതിലപ്പുറം ഒന്നും ഞാൻ പോകില്ല. ഇപ്പൊ ഇവിടെ ഈ ടൗണിൽ ട്രാഫിക്കിലൊക്കെ ആകുമ്പോൾ 12 തന്നെ കിട്ടും, അതിലപ്പുറം കിട്ടില്ല. നല്ല സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റും. അതെ അതെ, അതൊക്കെ സൂപ്പറാണ്. ഒരു ഡീസൽ വണ്ടി വെച്ചിട്ട് അതിന്റെ ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒരു നോയിസോ ഒന്നും ഉള്ളിരിക്കില്ല, സുഖമാണ്. നല്ല പവർ എസി ആണ്, പിന്നെ പവർ ഉണ്ടോ ആളെ വലിയ കമ്മി ഒന്നുമില്ല. പവർ മോഡലൊക്കെ ആക്കാം, കുറച്ച് പവർ കുറവുള്ള വേണ്ടത് 111 എസി ആണ്. പക്ഷെ അതിന്റെ ഒരു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പവർ പവറിനൊന്നും ഒരു കമ്മി ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പൊ ഊട്ടി കൊടൈക്കനാൽ ഇവിടെ പോയതല്ലേ, ആളാള് ഏഴാളൊക്കെ വെച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ വണ്ടി എടുക്കാൻ റെക്കമെൻഡ് ചെയ്യല്ല ആൾക്കാർക്ക് പോലെ പറഞ്ഞത്. പിന്നെന്താ, അൽക്കസാർ സൂപ്പർ അല്ലേ, എല്ലാവർക്കും എടുക്കും. നല്ല വണ്ടി, ഫാമിലി വണ്ടി എന്ന രീതിയിൽ ഒന്ന് രണ്ട് ടീമുകൾ ചോദിച്ചിരുന്നൊക്കെ എനിക്ക് വിളിച്ചിട്ട്, വാർണാവശ്യം ടീം ചോദിച്ചിട്ട് അൽക്കസാർ ഉപയോഗിക്കണല്ലേ എന്നെ കണ്ട് വെച്ചിട്ട് അവരെടുത്ത് പറഞ്ഞാൽ ഒരു വണ്ടി എടുത്തിട്ടുണ്ട് അൽക്കസാറിന്റെ. ഇപ്പൊ അതിന്റെ സ്പെഷ്യലിസ്റ്റ് ആയോ മാറിയോന്ന്, ഗ്രില്ലൊക്കെ വ്യത്യാസമായിട്ട് പുതിയ മോഡൽ വന്നിട്ടുണ്ട്, പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട് അൽക്കസാർ. ഞാൻ ഏത് കാർ വന്നാലും അതിന്റെ റിവ്യൂ കാണുന്ന ആളാണ്. മറ്റേ ടി വി ഒന്ന് കാണുക രാത്രി വന്നാൽ അൽക്കസാറിന്റെ പുതിയ മോഡലൊക്കെ, കാര്യമായിട്ട് വ്യത്യാസങ്ങളൊന്നുമില്ല. ഗ്രില്ല് മാത്രം ഇങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഓലയുടെ ചാർജിംഗ് ഒക്കെ എത്ര വരുന്നു പറഞ്ഞു? ചാർജിങ് ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു 10 മണിയാകുമ്പോൾ കിടന്നുറങ്ങുന്ന സമയത്താണ് കുത്തിയുള്ള. നേരം വെളുക്കുമ്പോൾ പിന്നെ 5 മണിക്ക് ഞാൻ നീച്ചു പോകും. ഇന്ന് 5 മണി 5:30 ആകുമ്പോൾ ഞാൻ നീച്ചു പോകില്ല. അപ്പോൾ ആ സമയത്താണ് റിമൂവ് ചെയ്യില്ല. അപ്പോൾ ഫുൾ ഓട്ടോമാറ്റിക് ഫുള്ളായിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് നിന്നിട്ടുണ്ടാകും. പിന്നെ പകലൊക്കെ ഇടാന്ന് വെച്ചാൽ എങ്ങനെ ഒരു 5-6 മണിക്കൂർ എന്തായാലും വരുന്നുണ്ട് ഫുള്ളാകാൻ. ഞാൻ പരമാവധി കുറഞ്ഞതിന് വെച്ചാൽ ഒരു 20-15% എത്തുമ്പോഴാണ് ചാർജ് ചെയ്യണുള്ളൂ. കാരണം അങ്ങനെ ചെയ്താൽ മതി എന്നാണ് എല്ലാവരും പറഞ്ഞത്. ബാറ്ററിക്ക് ലൈഫ് കൂടും. ഇതൊരു 50-40% ആകുമ്പോൾ വേഗം വേഗം കുത്തേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെ, എങ്ങനെയാ എനിക്ക് എന്റെ ഓട്ടത്തിന് എങ്ങനെയാ ഒരു 4-5 ദിവസം കൂടുമ്പോഴേ കുത്തേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഒരു റിവ്യൂ. ഇപ്പോ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഉപ്പയാണ്, ഉപ്പേന്റെ റിവ്യൂ ആണെങ്കിൽ വരുന്നത്. ഓലയുടെ ഇപ്പൊ നിങ്ങൾ കേട്ടില്ല, ഇത് തന്നെയാണ് ഇപ്പൊ എനിക്കും പറയാനുള്ളത്. അതായത് എടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ ഒരു സ്വന്തം റിസ്കിൽ എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എപ്പോൾ വേണമെങ്കിലും കംപ്ലയിന്റ് വരാം, എപ്പോൾ വേണമെങ്കിലും പ്രശ്നങ്ങൾ വരാം, ഇനി ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റും. അത്ര നമുക്ക് പറയാനുള്ളൂ, ഒരിക്കലും കംപ്ലീറ്റ്ലി സേഫ് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, സ്വന്തം റിസ്കിൽ മാത്രം എടുക്കുക. പക്ഷേ അൽക്കസാറിൻ്റെ കേസിൽ അങ്ങനെയല്ല, നമുക്ക് 100% നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. ഒരു ബെസ്റ്റ് ഒരു അണ്ടർറേറ്റഡ് ഒരു ഫാമിലി കാർ തന്നെ എന്ന് പറയാം. കാരണം ഭയങ്കര കംഫർട്ടാണ്. ഞാൻ ഈ വണ്ടിയിൽ ഏറ്റവും ലോങ് വരുള്ളൂ. ഞാൻ ഗോവയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഗോവയ്ക്ക് ഞാൻ ഇവിടുന്ന് ഇതിന് ഒറ്റ സ്ട്രെച്ചിൽ നമ്മളന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ വേണ്ടിയിട്ടന്ന് പോയിട്ടുണ്ടായിരുന്നു ഗോവയ്ക്ക്. ഈ ഒരു വണ്ടിയിൽ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബാക്ക് സീറ്റിൽ ഇരിക്കുകയാണെങ്കിലും ഭയങ്കര കംഫർട്ടാണ്. ഫ്രണ്ടും വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബാക്കിലൊക്കെ ഇരുന്ന് പോകുന്ന സമയത്തെങ്കിലും ഭയങ്കര കംഫർട്ടാണ്. ലോങ് പോകാൻ ബെസ്റ്റ് വണ്ടിയാണ്. അതായത് ലോങ് പോകാൻ ഞാൻ ഈ BMW-നേക്കാളും എനിക്ക് ഇഷ്ടം ലോങ് പോകാൻ. ബാക്ക് സീറ്റിൽ ഇരുന്ന് പോകാൻ ഏറ്റവും ഇഷ്ടം എനിക്ക് അൽക്കസാറായിരിക്കും. കാരണം അതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ പറഞ്ഞാൽ ഭയങ്കര ഒരു ക്യാപ്റ്റൻ സീറ്റാണ്. അപ്പോൾ ക്യാപ്റ്റൻ സീറ്റ് പോലെയാണ് നമുക്ക് എങ്ങനെ വേണേൽ കിടന്ന് സുഖമായിട്ട് എങ്ങനെ വേണമെങ്കിൽ ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് സീറ്റ് വെക്കാൻ പറ്റും. ഈ ഒരു വണ്ടിയെ സത്യം പറഞ്ഞാൽ ഫ്രണ്ടിലിരുന്ന് പോകുന്നേക്കാളും സുഖം ബാക്ക് സീറ്റിൽ ഇരിക്കാനായിരിക്കും. കാലൊക്കെ നിവർത്തി വെച്ച് നല്ല ലെഗ് സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതുവരെയായിട്ട് അങ്ങനെ മേജർ ആയിട്ടുള്ള ഒരു ഇഷ്യൂസോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കംപ്ലയിൻറ്റുകളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വണ്ടി സംഭവങ്ങളെല്ലാം വരുന്നത് അല്ലേ. ചുരുക്കത്തിൽ പറയണ്ട, അപ്പോൾ വിള് ഇനിയിപ്പോൾ വിളും ഒന്ന് ഓടിച്ച് സെറ്റ് ആയി കഴിഞ്ഞാൽ വിളും ഇനി ഓടിക്കാൻ പോകുന്ന വണ്ടി കൂടെയാണ് അൽക്കസാറ്. യെസ് പ്രോ ആവണം, ഒഴിച്ച് സെറ്റായിട്ട് പ്രോ ആവണം. ഞാനിപ്പോൾ ഈവൻ ഇപ്പോൾ BMW i4 ഇനിയിപ്പോൾ കൊടുത്താൽ പോലും ഈ അൽക്കസാർ എന്തായാലും കൊടുക്കാണ്ട. ഞാനിപ്പോൾ ബെൻസ് ഉള്ള സമയത്തും പറയുന്നതാണ്, ഇപ്പോൾ ബെൻസ് കൊടുത്താലും ഞാൻ അൽക്കസാർ എന്തായാലും കൊടുക്കാൻ പോകണ്ടാവില്ല. അതേപോലെ തന്നെ എപ്പോഴും പറയുന്നു i4 ഇനിയിപ്പോൾ എന്തെങ്കിലും കൊടുത്താൽ പോലും അൽക്കസാർ എന്തായാലും
എന്താ പറയുക, കൊടുക്കാനോ എന്തായാലും പ്ലാൻ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇതിനേക്കാൾ ഒരു ബെറ്റർ ഓപ്ഷനിലോട്ട് അപ്ഗ്രേഡ് എന്തെങ്കിലും ചെയ്താൽ ചെയ്തു, അല്ലാണ്ട് നമുക്ക് അതിന് മുന്നായിട്ട് അങ്ങനെ കൊടുക്കാൻ ഒരു പ്ലാൻ ഉണ്ടാവില്ല. കാരണം അത്രയും അടിപൊളി വണ്ടിയാണ്. അതിൻ്റെ സർവീസ് ഫീസ് ആണെങ്കിലും അധികം വലിയ കോസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇതിൻ്റെ ഒരു റിവ്യൂ, നമ്മളെ എക്സ്പീരിയൻസ് പറയുന്നത് ഇവർ ഓടിച്ചതിൻ്റെ. ഓൾറെഡി ഇതാണെങ്കിലും ഡിയോ, ആ ഡിയോനെ കുറിച്ച് പറഞ്ഞല്ലോ. ഡിയോൻ്റെ ഇത് വെച്ചാൽ ഈ വണ്ടി കുറച്ച് പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറേ കൊല്ലങ്ങളായി, ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എടുത്തുള്ള വണ്ടിയാണ്. 2014 അത് പത്ത് കൊല്ലമായോ ഡിയോ എടുത്തിട്ട്? ഇത് 10 കൊല്ലമായി വണ്ടി. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു ഡ്രൈവിന് വന്നിരിക്കുകയാണ് നമ്മുടെ അൽക്കസാറിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ മറ്റേ i4 ഇരുന്നിട്ട് നേരെ ഇതിൽ ഇരിക്കുമ്പോൾ മറ്റേ ഒരു ഭയങ്കര ഹൈറ്റിലിരിക്കുന്ന ഒരു ഫീല് നല്ല രീതിയിലുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഒരു ഹമ്പ് യാർഡായിരുന്നു. ആ ഹമ്പ് യാർഡിപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൽ പറഞ്ഞാൽ കുഞ്ഞി ഹമ്പാണെങ്കിൽ പോലും ഞാൻ പതുക്കെ സ്ലോ ആക്കിയിട്ട് നമുക്ക് നോക്കി കണ്ടെടുക്കാം. നമുക്ക് ഒരു ഹമ്പ് വരുമ്പോൾ അയ്യോ അത് തട്ടോ ഇല്ലേ എന്നൊക്കെ ഒരു പേരുണ്ട്. ഇതിൽ കയറാണെങ്കിലും അങ്ങനെ ഒരു സംഭവമില്ല. നമുക്ക് എവിടെ ഏത് കുട്ടികളോടെ നമുക്ക് എങ്ങനെ ആയാലും കുത്തി കയറ്റി ഓടിക്കാനോ അല്ലെങ്കിൽ ചാടിക്കാനോ എന്തോ പറ്റും. കാരണം അത്ര ഹൈറ്റുള്ളതുകൊണ്ട് നമുക്ക് ഒരു സീനിൽ അടി തട്ടുക എന്നുള്ളത് ഇതേ അല്ല. അങ്ങനത്തെ ഒരു പേടിയേ ഇല്ല. അപ്പോൾ ഞാൻ മറ്റേ i4 റിവ്യൂ ഇട്ട സമയത്ത് അതിൽ ഒരു സംഭവം പറഞ്ഞു. എനിക്ക് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് സീനാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അടി തട്ടുന്ന ഒരു പ്രോബ്ലമാണ് ഈ വണ്ടിയുടെ എന്ന് പറയുമ്പോൾ അതിലൊരുത്തം കമ്പനി ഉണ്ടായിരുന്നു, ദ പ്രോബ്ലം ഐ വാണ്ട് ഇൻ മൈ ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കസ്റ്റിക് രീതിയിൽ. അപ്പോൾ അതേപോലെ മറ്റൊരു ദ പ്രോബ്ലം ഐ വാണ്ട് ഇൻ മൈ ലൈഫ് എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. i4 ഓടിച്ചിട്ട് അല്ലെങ്കിൽ BMW അല്ലെങ്കിൽ Benz പോലുള്ള വണ്ടി ഓടിച്ചിട്ട് നേരം ഈ വണ്ടി ഓടിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കൺഫ്യൂഷൻ വരും. ഏതൊരു പ്രോബ്ലം എന്ന് പറയാൻ പറ്റുന്ന വെച്ചാൽ നമ്മളതിൻ്റെ ഇൻഡിക്കേറ്ററും വൈപ്രോ ആണ്. അതായത് രണ്ടും തലയിരുന്നിട്ടാണ്. ഇതിൻ്റെ ഇൻഡിക്കേറ്റർ റൈറ്റ് സൈഡിലും i4 ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് സൈഡിലുമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ വൈപ്പർ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലും i4 വൈപ്പർ നേരെ റൈറ്റ് സൈഡിലാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വളപ്പം വന്നപ്പോൾ തന്നെ ഒരു മറ്റേ ഇൻഡിക്കേറ്റർ ഇട്ടപ്പോൾ ഞാൻ നേരെ വൈപ്പർ ഇട്ട്, വൈപ്പർ ഫുൾ സ്പീഡിൽ ഇരുന്ന് അടിക്കുന്നത്, സാധനം അടിക്കുന്നത്, ആൾക്കാരൊക്കെ നോക്കുന്നത് ഇവരുടെ വണ്ടി ഓടിക്കാൻ അറിയണ്ടായി. കാരണം അതേ രീതിയിൽ പെട്ടെന്ന് നമുക്ക് കൺഫ്യൂഷൻ വരും. നമുക്ക് നേരെ ഇത്രയും ദിവസം i4 ഓടിച്ചിട്ട് നേരെ ഇതൊക്കെ ഓടിക്കുമ്പോഴേ നേരെ ഇൻഡിക്കേറ്ററും വൈപ്പറും നേരെ തലയിരിഞ്ഞ് പോകുന്നുണ്ട്. ഇതിൽ അതേപോലെ തന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ i4 മറ്റേ വൺ പെഡൽ മോഡ്, അതേപോലെ റീജനറേഷൻ മോഡ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ആക്സിഡൻറ്റ് കാലിൽ നിൽക്കുമ്പോൾ തന്നെ വണ്ടി ബ്രേക്കിംഗ് ആവും, ഓട്ടോമാറ്റിക്കലി സ്ലോ ആവും, ബ്രേക്കിംഗ് ആവും. അപ്പോൾ നമുക്ക് ബ്രേക്ക് അത്രയും കുറച്ച് ചവിട്ട് ചെയ്യാൻ മതി ബ്രേക്ക് ചെയ്യാൻ. പക്ഷേ ആ ഒരു മൈൻഡ് സെറ്റിൽ ഞാൻ ഇതിലിപ്പോൾ നേരെ ബ്രേക്ക് കൂട്ടിയിട്ട് ബ്രേക്ക് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യും. അത്യാവശ്യം ബ്രേക്കിംഗ് ഉണ്ട് ഇതിന്, പക്ഷേ നമുക്ക് ബ്രേക്ക് ഇല്ലാത്ത പോലെ ഫീൽ. കാരണം ഇതിന് കുറച്ചും കൂടി ഹാർഡായിട്ട് സാധാ എല്ലാ വണ്ടിക്കുള്ള തന്നെ നോർമൽ രീതിയിൽ ബ്രേക്ക് ചെയ്താലേ ബ്രേക്ക് ആവും. പക്ഷേ ഇതിൽ i4 കുറച്ച് ചവിട്ടാറേയല്ല, കുറവാണ്. എന്നാലും സപ്പോർട്ട് മാത്രമേ കൊടുക്കാറുള്ളൂ. അതേ രീതിയിൽ പെട്ടെന്ന് മൈൻഡ് സെറ്റിൽ ഇതങ്ങ് വന്നിട്ടേ അതൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. ഞാൻ കുറേ സന്നേഷം കൊച്ചിയിലായതുകൊണ്ട് ഇതുകൊണ്ട് അങ്ങനെ അധികം ഓടിക്കാറില്ല. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ എത്ര കിലോമീറ്റർ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ 45,648. ഈ വണ്ടി എടുത്തിട്ടാണെങ്കിൽ 3 വർഷത്തിൻ്റെ മുകളിലായി. സെപ്റ്റംബറിൽ ഇപ്പോൾ 3 വർഷമായി. മീൻവൈൽ i4 ആണെങ്കിൽ സെയിം കിലോമീറ്റർ 45,600 കിലോമീറ്റർ വണ്ടി എടുത്തിട്ടാണെങ്കിൽ 1 വർഷം. അപ്പോൾ ഇതാണ് നമ്മുടെ അതിൻ്റെ ഒരു സ്റ്റിയറിംഗ് വീലും ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ BMW സ്റ്റിയറിംഗ് വീലിനേക്കാൾ ഇഷ്ടമാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീല്. ഒരു ബീഫ് കട്ടോ എന്തൊരു, ഞാൻ പേര് മറന്നുപോയി. ഇങ്ങനത്തെ ഒരു ഈ ഒരു ടൈപ്പുള്ള സ്റ്റിയറിംഗ് വീല് ഫുൾ റൗണ്ട് അല്ലാണ്ട് ഒരു ഡി കട്ടോ അങ്ങനെ എന്തൊരു പേരുണ്ട്, ഇത് ഞാൻ മറന്നുപോയി. ഒന്നുകൂടി ഭയങ്കര സുഖമാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അൽക്കസാറിൻ്റെ സ്റ്റിയറിംഗ്, i4 സ്റ്റിയറിംഗ് വീലിനേക്കാൾ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വണ്ടി ഓടിക്കാനാണെങ്കിലും ഭയങ്കര സ്മൂത്താണ്. ഓവർ വലിയ പവറൊന്നുമില്ല, വലിയ ഒരുപാട് i4 വെച്ചുമ്പോൾ അത്രയും വലിയ പവറൊന്നുമില്ല. പക്ഷേ നമുക്കിങ്ങനെ ഭയങ്കര ക്രൂയിസ് ചെയ്ത് പോകാനാണെങ്കിലും എളുപ്പമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇപ്പോൾ മൈലേജ്, ഇപ്പോൾ ഇതിൽ ആവറേജ് സ്ക്രീനിൽ കാണിക്കുന്ന മൈലേജ് എത്രയാണ് അറിയോ? 19.2 ആണ് ഇപ്പോൾ ഇതിൽ സ്ക്രീനിൽ കാണിക്കുന്ന മൈലേജ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഓടിക്കുന്ന രീതി ഇപ്പോൾ ഓടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ 19 കാണിക്കുന്നത്. ഞാനപ്പോൾ കുറച്ച് ഒരു 10-20 കിലോമീറ്റർ ഓടിക്കുകയാണെങ്കിൽ അത് നേരെ 15-12 ഒക്കെ ആവും. ഇപ്പോൾ പറഞ്ഞാൽ അത്രയും പതുക്കെയാണ് ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും മൈലേജ് അതിൽ കാണിക്കുന്നത്, 19 കാണിക്കുന്നത്. ഇത്രയാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു വ്യൂ എന്ന് വരുന്നത്. ഓക്കെ, ഞാൻ ഒന്ന് അവിടെ പോയിട്ട് പൊരിച്ച കടി വാങ്ങിട്ട് വരാം. മുളകജ് വാങ്ങിട്ട് വരാം. നമ്മൾ മുളകജ് വാങ്ങാൻ വേണ്ടിയാണ് അപ്പോൾ ഇതിനെ വീഡിയോ എടുക്കാൻ വെച്ചത്. അപ്പോൾ ഇതിനുള്ളിൽ നിന്ന് കാണിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയാണ് ഇതിന് വരുന്നത്. അപ്പോൾ വണ്ടി സൈഡാക്കിയിട്ടാണ് ഇത് കാണിക്കുന്നത്. നേരത്തെ ഇച്ചോട് ഇവിടെ ഇതാ ഇവിടെ ഇത് വീഡിയോ എടുത്ത് തരുന്നത് ബാക്കത്ത്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് നല്ല വലിയൊരു ഇതുപോലെ കാണണം. അപ്പോൾ ഇതിൻ്റെ സൺറൂഫ് ആണെങ്കിലും എല്ലാം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ എന്ന രീതിയിൽ ഇത്രയും സംഭവങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇനി ബാക്കി ഡ്യൂക്കിൻ്റെ സംഭവങ്ങളൊക്കെ അടുത്ത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.
തരാം.